2021 ജാനുവരി 28ാം തീയതി വൈകുന്നേര സമയം മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള ഒരു പാർക്കിലേക്ക് ഒരു അമ്മയും മകളും കൂടെ എത്തുകയാണ്. അപ്പോഴേക്കും സമയം ഏതാണ്ട് വൈകുന്നേരം 7 മണി കഴിഞ്ഞിരുന്നു. ആ സമയത്ത് പാർക്കിൽ തീരെ ആള് കുറവായിരുന്നു. അങ്ങനെ ആ അമ്മയും മകളും കൂടെ പാർക്കിന്റെ ഒരു സൈഡിൽ ഇരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു യുവാവ് പാർക്കിലേക്ക് വരികയാണ്. ആ സ്ത്രീയുടെ അടുത്തേക്ക് എത്തിയിട്ട് ആ യുവാവ് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടോ. സംസാരത്തിനൊടുവിൽ വലിയൊരു വഴക്ക് ഉണ്ടാകുകയാണ്. ആ വഴക്കിനിടയിൽ ആ യുവാവ് അവിടേക്ക് എത്തിയ ആ യുവാവ് അവൻ്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു കത്തി ഉപയോഗിച്ച് ആ സ്ത്രീയെ കുത്തിക്കൊലപ്പെടുത്തുകയാണ്. 10 തവണയാണ് ആ സ്ത്രീയുടെ ശരീരത്തേക്ക് ആ യുവാവ് കത്തി കുത്തിയിറക്കിയത്. ആ സ്ത്രീ വളരെ പെട്ടെന്ന് തന്നെ അവിടെ വെച്ച് തന്നെ രക്തത്തിൽ കുളിച്ച് മരിച്ച് വീഴുകയും ചെയ്തു. ആ കുഞ്ഞ് ഇതിനെല്ലാത്തിനും സാക്ഷിയായിരുന്നു. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് വളരെ പെട്ടെന്ന് ആൾക്കാരെല്ലാവരും തന്നെ അവിടേക്ക് ഓടിയെത്തുകയാണ്. അതിനോടകം തന്നെ ഈ കൊലപാതകം ചെയ്ത വ്യക്തി ആ പാർക്കിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു. ആൾക്കാർ അവിടെ ഓടിയെത്തിയെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. അതിനോടകം തന്നെ ആ സ്ത്രീ മരണപ്പെട്ടിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പോലീസിനെ ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ്. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ഏറ്റവും ആദ്യം അവിടെ കൂടിയ ആൾക്കാരോട് ചോദിച്ചത് ഈ കൊലപാതകം ചെയ്ത വ്യക്തിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ എന്നാണ്. അവിടെ കൂടിയ ആൾക്കാർ പറയുകയാണ് ഈ ഒരു സംഭവം ദൂരെ നിന്ന് ഞങ്ങൾ കണ്ടിരുന്നു. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് അടുത്തേക്ക് ഓടിയെത്തിയ സമയത്ത് അവൻ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് അവൻ്റെ മുഖം തിരിച്ചറിയാനായിട്ട് ഞങ്ങൾക്ക് ആർക്കും തന്നെ സാധിച്ചില്ല. ആ കുഞ്ഞിനാണെന്നുണ്ടെങ്കിലും, അതായത് ആ സ്ത്രീയുടെ മകൾക്ക് വെറും 6 വയസ്സ് മാത്രമാണ് പ്രായം. ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ, ആ കുഞ്ഞ് നേരിട്ട് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഏതോ ഒരു വ്യക്തി തൻ്റെ അമ്മയെ 10 തവണ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുന്നതാണ്. വളരെ പെട്ടെന്ന് ആ സ്ത്രീയുടെ ശരീരം ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അതുകൂടാതെ ആ കുഞ്ഞിനെ കൂടെ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് മാറ്റുകയുണ്ടായി. ആദ്യം പോലീസിന് അറിയേണ്ടത് കൊല്ലപ്പെട്ട സ്ത്രീ ആരാണ് എന്നാണ്. ഒടുവിൽ പോലീസ് എന്ന് മനസ്സിലായി കൊല്ലപ്പെട്ട ആ സ്ത്രീയുടെ പേര് പ്രിയ എന്നാണ്. പ്രിയ അഗർവാൾ, അവർക്ക് 26 വയസ്സാണ് പ്രായം. പ്രിയയുടെ വീട്ടിൽ അവളുടെ ഭർത്താവും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഭർത്താവിൻ്റെ പേര് ശ്യാം എന്നാണ്. ശ്യാമിന് 30 വയസ്സായിരുന്നു പ്രായം. ശ്യാം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ശ്യാമിനെ ഈ കാര്യം അറിയിച്ചു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ശ്യാമിൻ്റെ മുടി രേഖപ്പെടുത്തുകയാണ്. പോലീസ് ശ്യാമിനോട് ചോദിച്ചു ശ്യാമിന് ആരെങ്കിലും സംശയമുണ്ടോ, അല്ലെങ്കിൽ ശ്യാമിനോ പ്രിയക്കോ ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ. ശ്യാം പറഞ്ഞ മറുപടി പോലീസിനെ പോലും ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. ശ്യാം പോലീസിനോട് പറയുകയാണ് എൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു കാമുകരുണ്ട്, ഒരാളായിട്ട് ഒരു മോശപ്പെട്ട ബന്ധമുണ്ട്. ഒരു പക്ഷേ ആ വ്യക്തിയായിരിക്കാം ഈ കൊലപാതകം ചെയ്തത്. കുറച്ചു കാലം മുന്നേ എൻ്റെ വീട്ടിൽ വെച്ച് ആ കാമുകനെയും എൻ്റെ ഭാര്യയും കൂടെ ഞാൻ കയ്യോടെ പിടികൂടിയതാണ്. പക്ഷേ ആ വ്യക്തിയുടെ മുഖം എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. ആ വ്യക്തിയുടെ പേരും തൻ്റെ ഭാര്യ തന്നോട് പറഞ്ഞിരുന്നില്ല. ഒരു പക്ഷേ ആ വ്യക്തിയായിരിക്കാം ഈ കൊലപാതകം ചെയ്തതെന്ന് ശ്യാം വീണ്ടും വീണ്ടും പോലീസിനോട് ആവർത്തിച്ച് പറയുകയാണ്. പക്ഷേ ആ കാമുകനെ കുറിച്ചും ആർക്കും ഒന്നും തന്നെ അറിയില്ല. ഈ സംഭവ സ്ഥലത്ത്, അതായത് ഈ കൊലപാതകം നടന്ന ആ പാർക്കിലായിട്ട് CCTV ക്യാമറ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ആ CCTV ക്യാമറയുടെ ഫൂട്ടേജ് പരിശോധിക്കുകയാണ്. അതിനകത്ത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഒരു യുവാവ് ഈ സ്ത്രീയുടെ അടുത്തേക്ക് എത്തുന്നതും അവർ വഴക്കിടുന്നതും അതിനെ തുടർന്ന് കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുന്നതും. ആ യുവാവിൻ്റെ മുഖം വളരെ വ്യക്തമായിരുന്നു. ശ്യാം പറഞ്ഞ പോലെ പ്രിയക്ക് ഒരു കാമുകൻ ഉണ്ടായിരിക്കാമെന്ന് പോലീസിന് കൂടെ തോന്നുകയാണ്. ആ കാമുകനെ എന്തായാലും കണ്ടെത്തണം. അതിനുവേണ്ടിയിട്ട് പ്രിയയുടെ കോൾ ഡീറ്റെയിൽസ് വളരെ വിശദമായിട്ട് പോലീസ് പരിശോധിക്കുകയാണ്. ഈ പ്രിയയുടെ ഫോണിലേക്ക് അവസാനമായിട്ട് ഒരു ഇൻകമ്മിങ് കോൾ കാണിക്കുന്നുണ്ട്. ആ ഇൻകമ്മിങ് കോൾ വിളിച്ച വ്യക്തിയുടെ പേര് സൗരഭ് എന്നാണ്. ഈ സൗരഭിനെ കേന്ദ്രീകരിച്ച് ആ കോൾ ഡീറ്റെയിൽസ് പോലീസ് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ കഴിഞ്ഞ 1 വർഷമായിട്ട് ഈ പ്രിയയും സൗരഭുമായിട്ട് നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ സൗരഭ് തന്നെയായിരിക്കാം പ്രിയയുടെ കാമുകനെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. അങ്ങനെ സൗരഭിനെ കേന്ദ്രീകരിച്ച് പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. അവനെ വിളിച്ചിട്ട് അവൻ്റെ ഫോണിൽ കിട്ടുന്നില്ല. ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ സൗരഭിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആകുകയും ആ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് പോലീസ് അവനെ പിടികൂടുകയും ചെയ്തു. സൗരഭ് ഒരു വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ സൗരഭ് എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്ന് പറയുകയാണ്. അവൻ പറഞ്ഞു പ്രിയയെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണ്. ഇനി അറിയേണ്ടത് ഈ പ്രിയയും സൗരഭുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ടത്, എന്തിനാണ് ആ കൊലപാതകം ചെയ്തത് എന്നാണ്. അതിനുള്ള സൗരഭിൻ്റെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രിയയുടെ ഭർത്താവിൻ്റെ പേര് ശ്യാം എന്നാണ്. ശ്യാം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത് വരികയാണ്. ഈ ശ്യാമിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറേ അകലെയായിട്ടാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ 6:30 ആകുമ്പോൾ ശ്യാം ജോലിസ്ഥലത്തേക്ക് പോകും. രാത്രി ഏതാണ്ട് 9 മണിയാകുമ്പോൾ മാത്രം തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യും. ഇവരുടെ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയാണ്. ആ കുഞ്ഞ് 1st സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. ആ കുഞ്ഞും രാവിലെ സ്കൂളിലേക്ക് പോകും, ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ആ സമയത്ത് പ്രിയ മാത്രമായിരിക്കും വീട്ടിൽ ഉണ്ടാകുക. അങ്ങനെ പ്രിയ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആക്റ്റീവായിട്ട് മാറുകയാണ്.
എല്ലാ ദിവസവും അവൾ തുടർച്ചയായിട്ട് ഒരുപാട് റീൽസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയാണ്. അങ്ങനെ പതിയെ പതിയെ പ്രിയക്ക് ഒരുപാട് ഫോളോവേഴ്സിനെ ഇൻസ്റ്റാഗ്രാമിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഇവൾ ഒരുപാട് റീൽസും ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്യുകയും സ്ഥിരമായിട്ട് ആ റീൽസിനും ഫോട്ടോസിനും ഒക്കെ ഒരു വ്യക്തി കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുകയുണ്ടാവും. ആ വ്യക്തി സ്ഥിരമായിട്ട് പ്രിയക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു. പ്രിയ നോക്കുമ്പോൾ എല്ലാ ദിവസവും അവൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ റീൽസിനും ഫോട്ടോസിനകത്തും ആ വ്യക്തി കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി തന്നെ നിരന്തരമായിട്ട് മെസ്സേജ് ചെയ്യുന്നുമുണ്ട്. ആ വ്യക്തിയുടെ പേര് സൗരഭ് എന്നായിരുന്നു. അങ്ങനെ പതിയെ പതിയെ പ്രിയ സൗരഭുമായിട്ട് ഒരു സുഹൃത്ത് ബന്ധത്തിൽ ആവുകയാണ്. രണ്ടുപേർക്കുമിടയിൽ ആ സൗഹൃദം വളർന്ന് വലുതാകുകയും ചെയ്തു. അങ്ങനെ സൗരഭ് പ്രിയയോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്, ഞാൻ നിങ്ങളുടെ വലിയ ഒരു ആരാധകനാണ്, സാധിക്കുമെങ്കിൽ നിങ്ങളെ ഒന്ന് നേരിട്ട് കാണണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പ്രിയ അതിന് സമ്മതം മൂടുകയും ചെയ്തു. പ്രിയ സൗരഭിനോട് പറയുകയാണ്, എൻ്റെ വീട്ടിലേക്ക് വന്നുകൊള്ളുക. അങ്ങനെ സൗരഭ് പ്രിയയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് പ്രിയയുടെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോയി, കുഞ്ഞാണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. അതായത് പ്രിയ മാത്രമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രിയയും സൗരഭുമായിട്ട് കൂടുതൽ അടുപ്പത്തിലാകുകയും ആ അടുപ്പം വളർന്ന് പ്രണയത്തിലേക്ക് മാറുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ സൗരഭ് നിരന്തരമായിട്ട് പ്രിയയുടെ വീട്ടിലേക്ക് എത്തും. പ്രിയ നോക്കുമ്പോൾ ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആരും ഉണ്ടാകില്ല. അങ്ങനെ രണ്ടുപേർക്കുമിടയിൽ എല്ലാ രീതിയിലും ഒരു ലൈംഗിക ബന്ധം പോലും ഉണ്ടാകുകയാണ്. അത് തുടർച്ചയായിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറുകയാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഈ സൗരഭ് രാവിലെ സമയത്ത് പ്രിയയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. പ്രിയ മാത്രമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അന്നേ ദിവസം ശ്യാം വളരെ പെട്ടെന്ന് തന്നെ രാവിലെ തന്നെ തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. ശ്യാം വീട്ടിലേക്ക് എത്തിയ സമയത്ത് വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. പ്രിയയെ വിളിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പ്രിയ പ്രതികരിക്കുന്നില്ല. ശ്യാമിന് നന്നായിട്ടറിയാം പ്രിയ ആ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. ഒരുപാട് തവണ പ്രിയയെ വിളിച്ചു നോക്കി. പ്രിയയാണെന്നുണ്ടെങ്കിൽ സൗരഭമായിട്ട് വീടിൻ്റെ അകത്ത് പേടിച്ച് വിറച്ച് ഇരിക്കുകയാണ്. സൗരഭിന് എങ്ങനെയെങ്കിലും വീടിൻ്റെ പുറത്തേക്ക് കടക്കണം. അങ്ങനെ സൗരഭ് പിൻവശത്തെ വാതിൽ വഴി ഓടി രക്ഷപ്പെടുകയാണ്. ആ ഓടി രക്ഷപ്പെടുന്നത് ഈ ശ്യാം നേരിട്ട് കാണുകയും ചെയ്തു. ശ്യാമിന് കാര്യങ്ങൾ എല്ലാം തന്നെ കൃത്യമായിട്ട് മനസ്സിലായി. അല്പസമയം കഴിഞ്ഞ് പ്രിയ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പ്രിയ പറയുകയാണ്, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചിട്ട് അറിയാഞ്ഞത്. ശ്യാമിന് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലായി. ശ്യാം പ്രിയയോട് ചോദിക്കുകയാണ്, ആരാണ് ഈ വീട്ടിൽ നിന്ന് ഓടിപ്പോയത്? പ്രിയ പറയുകയാണ്, ഞാൻ ഉറക്കത്തിലായിരുന്നില്ലോ, അതുകൊണ്ട് ഏതെങ്കിലും കള്ളന്മാർ വീട്ടിലേക്ക് വന്നതാകാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രിയ തടി തപ്പുകയാണ്. പക്ഷെ ശ്യാം പ്രിയയോട് പറയുകയാണ്, നീ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. നമുക്കൊരു പെൺകുട്ടി മാത്രമാണ് ഉള്ളത്, അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ രീതിയിലുള്ള പ്രവൃത്തിയിലേക്ക് ഇനി മേലാൽ പോകരുത്. തൽക്കാലം ഇങ്ങനെല്ലാം ക്ഷമിക്കുകയാണെന്ന് കൂടെ ഈ ശ്യാം പ്രിയയോട് പറയുകയാണ്. പ്രിയയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അതൊന്നും ആവർത്തിക്കില്ലെന്ന് ശ്യാമിന് ഉറപ്പ് കൊടുക്കുകയാണ്. ശ്യാം പ്രിയയോട് ഒരു കാര്യം കൂടെ ആവശ്യപ്പെട്ടു, നീ എല്ലാ ദിവസവും ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫോട്ടോസും റീൽസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ദയവ് ചെയ്ത് ഇനി അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യില്ല എന്ന് കൂടെ പ്രിയ ശ്യാമിന് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് പ്രിയ അധികം റീൽസും ഫോട്ടോസും ഒന്നും തന്നെ അവളുടെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തില്ല. പക്ഷേ അവൾ അപ്പോഴും സൗരഭുമായിട്ടുള്ള ആ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഈ കാര്യം ഒന്നും തന്നെ ശ്യാമിന് കൃത്യമായിട്ട് അപ്പോൾ അറിയില്ലായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു വർഷം ഇരുവർക്കുമിടയിലുള്ള ആ പ്രണയബന്ധം മുന്നോട്ട് പോവുകയാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രിയക്ക് സൗരഭിനെ വേണ്ടായെന്ന് തോന്നുകയാണ്. അവൾ തീരുമാനിച്ചു എന്തായാലും ആ ഒരു ബന്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണ്ട. പക്ഷെ സൗരഭാണെന്നുണ്ടെങ്കിൽ പ്രിയയെ എല്ലാ ദിവസവും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ആ കോൾ ഒന്നും തന്നെ പ്രിയ അറ്റൻഡ് ചെയ്യാത്ത അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ റീപ്ലൈ കൊടുക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. സൗരഭിന് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ നിരന്തരമായിട്ട് സൗരഭ് വീണ്ടും വീണ്ടും പ്രിയയെ കോണ്ടാക്ട് ചെയ്യുകയാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം പ്രിയ ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് അവൾ സൗരഭിനോട് പറയുകയാണ്, ഇനി മേല എന്നെ വിളിക്കരുത്. അത് കേട്ടപ്പോൾ തന്നെ സൗരഭിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. അവൻ പറയുകയാണ്, ഞാൻ തന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. നീ നിന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വരണം. ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, സന്തോഷത്തോടെ നമുക്ക് ജീവിച്ച് പോവുകയും ചെയ്യാം. ഇത് കേട്ടപ്പോൾ തന്നെ പ്രിയ സൗരഭിനോട് പറയുകയാണ്, നിന്നെ ഒരിക്കലും എനിക്ക് വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, നമുക്കിടയിൽ ഏതാണ്ട് ഒരു വർഷമായിട്ട് ഒരു സെക്സ്വൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലൈംഗിക ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ ഒരു രീതിയിലും സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് നിന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നീ വിവാഹം കഴിക്കുക. ഒരുപക്ഷെ ആ പെണ്ണിനെ നിനക്ക് പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്ന് കൂടെ ഒരു കളിയാക്കൽ പോലെ ഈ പ്രിയ സൗരഭിനോട് പറയുകയാണ്. അത് കേട്ടപ്പോൾ സൗരഭിന് വല്ലാത്തൊരു ദേഷ്യവും പകയും എല്ലാം തന്നെ പ്രിയയോട് തോന്നുകയാണ്. ഇനി മേല തന്നെ കോണ്ടാക്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ ആ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് സൗരഭിനെ അവൾ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുകയാണ്. പക്ഷേ സൗരഭാണെന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ട് പ്രിയയെ വീണ്ടും വീണ്ടും
കോൺടാക്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സൗരഭ് പ്രിയയെ വീണ്ടും വിളിക്കുകയാണ്. പ്രിയ ആ കോള് അറ്റൻഡ് ചെയ്തു. സൗരഭ് പ്രിയയോട് പറയുകയാണ്, അവസാനമായിട്ട് എനിക്കൊന്ന് നേരിൽ കാണണം. പ്രിയ അതിന് സമ്മതം മൂളികയും ചെയ്തു. പ്രിയ പറഞ്ഞു, വീട്ടിലേക്ക് വരണ്ട, പുറത്ത് എവിടെയെങ്കിലും വെച്ച് നമുക്ക് നേരിട്ട് കാണാം. അങ്ങനെ 2021 January 27 വൈകുന്നേര സമയത്ത് രണ്ടുപേരും കൂടെ നേരിട്ട് കാണാനായിട്ട് തീരുമാനം എടുക്കുകയാണ്. അന്ന് ദിവസം വൈകുന്നേരമായപ്പോൾ പ്രിയയുടെ വീട്ടിലേക്ക് കുറച്ച് റിലേറ്റീവ്സ് വരികയാണ്. അതുകൊണ്ട് റിലേറ്റീവ്സ് വന്നതുകൊണ്ട് പ്രിയക്ക് വീടിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചില്ല. അത് മാത്രമല്ല, ആ സമയത്ത് സൗരഭ് പ്രിയയുടെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. റിലേറ്റീവ്സ് ഉള്ളതുകൊണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്ത് കാര്യങ്ങൾ പറയാനായിട്ട് പ്രിയക്ക് സാധിച്ചതുമില്ല. അങ്ങനെ പ്രിയ ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ്. അതുകൂടെ അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അതുകൂടെ മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ സൗരഭിന് പ്രിയയോടുള്ള ആ ദേഷ്യം കൂടുകയാണ്. അവൻ്റെ മനസ്സിലേക്ക് ഒരു ചിന്ത മാത്രമാണ് വന്നത്, തന്നെ പറ്റിക്കുന്ന, തന്നെ അവോയ്ഡ് ചെയ്യുന്ന, തന്നെ കളിയാക്കുന്ന ആ പെണ്ണിനെ, പ്രിയയെ കൊലപ്പെടുത്തുക. ആ കൊലപാതകം ചെയ്യാനായിട്ട് അവൻ ചിന്തിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. അന്ന് രാത്രി ഈ സൗരഭ് വീണ്ടും വീണ്ടും പ്രിയയുടെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു നോക്കിയാണ്. പക്ഷെ ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ പ്രിയ അവളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. അതായത് ശ്യാം എന്ന് പറയുന്ന ആ ഭർത്താവും കുഞ്ഞുമൊക്കെ പുറത്തേക്ക് പോയി, റിലേറ്റീവ്സൊക്കെ വീട്ടിൽ നിന്ന് പോയ ശേഷമാണ് അവൾ അവളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ചെയ്തത്. ആ സമയത്ത് സൗരഭ് വീണ്ടും പ്രിയയുടെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുകയാണ്. പ്രിയ നടന്ന എല്ലാ സംഭവങ്ങളും, അതായത് റിലേറ്റീവ്സ് വീട്ടിലേക്ക് എത്തിയത് കൊണ്ടാണ് തനിക്ക് ഇറങ്ങാൻ സാധിക്കാതെ പോയത്, അതെല്ലാം തന്നെ സൗരഭിനോട് പറയുകയാണ്. പക്ഷേ സൗരഭ് അതൊന്നും തന്നെ വിശ്വസിച്ചില്ല. അവൻ്റെ മനസ്സിൽ വന്ന ചിന്ത എന്ന് പറയുന്നത് പ്രിയ തന്നെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണ് അങ്ങനെ മാത്രമാണ്. അങ്ങനെ പ്രിയയോട് സൗരഭ് വീണ്ടും പറയുകയാണ്, എനിക്ക് അവസാനമായിട്ട് ഒന്ന് നേരിൽ കാണണം. പ്രിയ അതിന് സമ്മതം മൂളികയും ചെയ്തു. വൈകുന്നേര സമയത്ത് തൊട്ടടുത്തുള്ള പാർക്കിലേക്ക് എത്താമെന്ന് പ്രിയ സൗരഭിനോട് ഉറപ്പ് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പാർക്കിലേക്ക് എത്താമെന്ന് ഉറപ്പിച്ചു. വൈകുന്നേര സമയമായപ്പോൾ ഈ സൗരഭ് വീണ്ടും പ്രിയയുടെ ഫോണിലേക്ക് വിളിക്കുകയും അത് ഒന്നുകൂടെ ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പ്രിയയും കുഞ്ഞും കൂടെ വൈകുന്നേര സമയത്ത്, കൃത്യമായിട്ട് പറഞ്ഞാൽ January 28, 2021 വൈകുന്നേരം 7 മണി കഴിഞ്ഞപ്പോൾ പ്രിയ കുഞ്ഞുമായിട്ട് ആ പാർക്കിലേക്ക് പോവുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ സൗരഭ് അവരുടെ അടുത്തേക്ക് എത്തുകയാണ്. സൗരഭ് വീണ്ടും പ്രിയയോട് ആവശ്യപ്പെട്ടത് കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് തന്നെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ പ്രിയ അതിന് തയ്യാറായില്ല. പ്രിയ വീണ്ടും സൗരഭിനോട് ഒരുപാട് ദേഷ്യപ്പെടുകയാണ്. ആ ദേഷ്യപ്പെടലിന് ഇടയിൽ സൗരഭ് അവൻ്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ കത്തി ഉപയോഗിച്ച് പ്രിയയെ കുത്തിക്കൊലപ്പെടുത്തുകയാണ്. 10 തവണയാണ് അവൾ ശരിയെടുത്ത് അവൻ കത്തി കുത്തി ഇറക്കിയത്. തുടർന്ന് എല്ലാവരുടെ മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ആ പാർക്കിൽ നിന്ന് അവൻ ഓടി രക്ഷപ്പെടുകയും ആ പാർക്കിൻ്റെ പുറത്ത് വെച്ചിരുന്ന ആ ബൈക്കിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. ആൾക്കാരെല്ലാം അവിടേക്ക് ഓടിയെത്തി. പക്ഷേ ഒരു ഗുണവും ഉണ്ടായില്ല. പ്രിയ അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള തെളിവുകൂടെ തന്നെയാണ് ഈ സൗരഭ് എന്ന് പറയുന്ന ആ പക്ക ക്രിമിനലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അവനിപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് സൗരഭിന് ഇതുവരെയും ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me, Sijo. See you.